സ്വകാര്യ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ തണ്ണീർത്തടം നികത്തൽ തുടരുന്നു. റവന്യൂ അധികൃതർ വാഹനം പിടിച്ചെടുത്തു. സബ് കളക്ടറുടെ നിരോധന ഉത്തരവ് ലംഘിച്ച് തണ്ണീർത്തടം നികത്തിയ സ്വകാര്യ സ്ഥാപനത്തിന്റെ നടപടി റവന്യൂ അധികൃതർ വീണ്ടും തടഞ്ഞു. നികത്താൻ ഉപയോഗിച്ച വാഹനം അധികൃതർ പിടിച്ചെടുത്തു. മുണ്ടമ്പേലിയിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉൾപ്പെടെ നടത്തുന്ന സ്വകാര്യ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിലാണ് 52 ആർ വിസ്തീർണമുള്ള തണ്ണീർത്തടം നിർമ്മാണാവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് നികത്തുന്നത്. നേരത്തെ ഈ തണ്ണീർത്തടം നികത്തുന്നതിനെതിരെ പള്ളുരുത്തി വില്ലേജ് ഓഫീസർ 2 തവണ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഇതിനു പുറമെ ഫോർട്ട് കൊച്ചി സബ് കളക്ടർ നികത്തലിനെതിരെ നിരോധന ഉത്തരവ് നൽകിയിരുന്നു. ഇതിനിടെ റവന്യൂ അധികൃതർ നടത്തിയ പരിശോധനയിലാണ് തണ്ണീർത്തടം മുക്കാൽ ഭാഗത്തോളം നികത്തിയതായി കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് സബ് കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഡെപ്യൂട്ടി തഹസിൽദാർ അബൂബക്കർ, കൊച്ചി ഡെപ്യൂട്ടി തഹസിൽദാർ ജോസഫ് ആന്റണി ഹർട്ടീസ്, പള്ളുരുത്തി വില്ലേജ് ഓഫീസർ സതി എന്നിവരുടെ നേതൃത്വത്തിൽ പ്രദേശം സന്ദർശിക്കുകയും നികത്താൻ ഉപയോഗിച്ച JCB പിടിച്ചെടുക്കുകയും ചെയ്തത്. ഉന്നത രാഷ്ട്രീയക്കാരുടെയും ജനപ്രതിനിധികളുടെയും ഒത്താശയോടെയാണ് ഇവിടെ അനധികൃതമായി തണ്ണീർത്തടം നികത്തുന്നതെന്നാണ് ആക്ഷേപം. ഇതിനു മുമ്പും ഈ ഭാഗത്ത് മണ്ണ് അടിക്കണമെന്ന് ശ്രദ്ധയപ്പെട്ടതിനെ തുടർന്ന് അന്ന് ഇതുപോലെ തന്നെ വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ നമ്മളിവിടെ വന്ന് മണ്ണടിക്കുന്ന വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്ത് തോമ്പുരി സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിനുശേഷം സബ് കളക്ടറുടെ നിരോധന ഉത്തരവ് നിലനിൽക്കുന്ന ആ സാഹചര്യത്തിൽ വീണ്ടും ഈ രാത്രി സമയങ്ങളിലും പിന്നെ അല്ലാതെ പകൽ സമയങ്ങളിൽ ഇവിടുത്തെ വാഹനം ഉപയോഗിച്ച് മണ്ണ് നിർത്തുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ട് ധാരാളം പരാതികളും ഫോണിൽ സബ് കളക്ടർക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് വില്ലേജ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ നമ്മളിവിടെ വന്നപ്പോഴേക്കും ഇതേപോലെയുള്ള പ്രവൃത്തി വീണ്ടും നടക്കുന്നതായിട്ട് കണ്ടു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ചാൽ ഒരു നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് കണ്ടുവരുന്നത്. അത് ഏതായാലും സബ് കളക്ടർ വളരെ കാര്യമായിട്ട് തന്നെ ഇതിൽ നിയമ നടപടി സ്വീകരിക്കാനായിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇന്ന് ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന JCB നമ്മൾ ഏറ്റെടുത്ത് കസ്റ്റഡിയിലെടുത്ത് പോലീസ് തോമ്പുരി സ്റ്റേഷനിലേക്ക് കൈമാറുന്നതാണ്. നേരത്തെ റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന CPI പരാതി നൽകിയെങ്കിലും ഇപ്പോൾ രംഗത്തില്ലെന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. പിടിച്ചെടുത്ത വാഹനം തോപ്പുംപടി പോലീസിന് കൈമാറി. ആഴ്ചകൾക്ക് മുമ്പ് ഇവിടെ നികത്തൽ നടത്തിയ വാഹനങ്ങൾ റവന്യൂ അധികൃതർ പിടിച്ചെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും നികത്തൽ ആരംഭിച്ചത്. രാത്രി കാലങ്ങളിലാണ് ഇവിടെ നികത്തൽ നടത്തുന്നതെന്നാണ് വിവരം. ഡാറ്റാ ബാങ്കിൽ ഈ ഭൂമി 40 വർഷത്തിലേറെയായി നികത്ത് ഭൂമിയാണെന്ന് തെറ്റായി കിടക്കുകയാണ്. ഇത് തിരുത്തി തണ്ണീർത്തടം എന്നാക്കാൻ സബ് കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രത്തിന്റെ മറവിൽ തണ്ണീർത്തടം നികത്തുന്ന സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യാൻ RTO എൻഫോഴ്സ്മെന്റിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ ക്രിമിനൽ കേസെടുക്കാൻ തോപ്പുംപടി പോലീസ് ഇൻസ്പെക്ടർക്ക് നിർദ്ദേശം നൽകുമെന്നും അധികൃതർ പറഞ്ഞു. ഈ സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കാൻ നേരത്തെ സ്വകാര്യ സ്ഥാപന ഉടമയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നിട്ടും നികത്തൽ തുടരുന്ന സാഹചര്യത്തിൽ റവന്യൂ അധികൃതർ തന്നെ സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കി ഇതിന് വരുന്ന ചിലവ് ഉടമയിൽ നിന്ന് റവന്യൂ റിക്കവറി വഴി ഈടാക്കാനും തീരുമാനമുണ്ട്. മുണ്ടമ്പേലിയിൽ ഏക്കർ കണക്കിന് തണ്ണീർത്തടങ്ങളാണ് ഉന്നതരുടെ ഒത്താശയോടെ നികത്തുന്നത്. ഇതുമൂലം ഈ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ്. നാട്ടുകാർക്കിടയിൽ ഇതിനെതിരെ വലിയ പ്രതിഷേധവുമുണ്ട്. ന്യൂസ് ബ്യൂറോ, മുണ്ടമ്പേലി.